നല്ല ബ്യൂട്ടിഫുൾ ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ചിനോൺ ജോർജറ്റ് ഫാബ്രിക്കിൽ ഇങ്ങനെ നല്ല കളേഴ്സിൽ ഹാൻഡ് വർക്ക് യോക്കിൽ വന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയിലും ഇങ്ങനെ ഹാൻഡ് വർക്ക് ബുട്ടാസും വരുന്ന 2995 റേഞ്ചിലുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന ഓഫ് വൈറ്റിൽ നല്ലൊരു ഫ്രഷ് ഓണിയൻ പിങ്ക് ഷെയ്ഡിലുള്ള ഹാൻഡ് വർക്ക് വരുന്ന സൽവാർ സെറ്റാണ്. ഇത് ക്രേപ്പ് ചിനോൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ചിനോൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഓഫ് വൈറ്റ് ആണ് ബോഡി ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് ഈ ഓണിയൻ പിങ്കും കൂടെ വരുന്നു. എന്നിട്ട് ഓൾ ഓവർ ഇങ്ങനെ ബുട്ടാസ് വരുന്നുണ്ട് ടോപ്പിൻ്റെ ബോഡിയിൽ. ദുപ്പട്ട വരുമ്പോഴത്തേക്കിനും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ഫാബ്രിക്കിൽ ടോപ്പിൽ ആ സെയിം ബുട്ടാസാണ് ഓൾ ഓവർ വന്നിരിക്കുന്നത്. ഇങ്ങനെ കോർണറിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഹെവി ആയിട്ട് ഈ ബുട്ട വർക്ക് പോയിട്ടുണ്ട്. ഓരോന്നിനെയും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതിനുള്ളിൽ ലൈറ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഷെയ്ഡിലുള്ള സാൻറ്റൂൺ ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഈ സൽവാർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 2995. നെക്സ്റ്റ് വൺ വരുന്നത് ഇതിൽ ബ്ലൂ ഷെയ്ഡുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഒരു സൽവാർ സെറ്റാണ്. ടോപ്പിൻ്റെ കളറ് ബാക്കി പാറ്റേൺ എല്ലാം സെയിം തന്നെ. ഫാബ്രിക് ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ചിനോൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിനകത്ത് ഇങ്ങനെ ബ്ലൂ ഷെയ്ഡിലുള്ള റെക്റ്റാങ്കിൾ പാറ്റേണിലുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോഡിയിൽ ഓൾ ഓവർ ഈ ഒരു ബുട്ടാസാണ് വന്നിരിക്കുന്നത്. സെയിം ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള സാൻറ്റൂൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയിൽ ഇങ്ങനെ ഓൾ ഓവർ ബുട്ടാസും കോർണർ കുറച്ച് ഹെവി ആയിട്ടുള്ള ബുട്ടാസും വന്നിരിക്കുന്നു. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 2995. നെക്സ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റിൽ പേർപ്പിൾ ഷെയ്ഡിലുള്ള ഹാൻഡ് വർക്ക് വരുന്ന ചിനോൺ ഫാബ്രിക്കാണ്. ഇതാണ് യോക്ക് വരുന്നത്. ബോഡിയിൽ ഫുള്ള് ബുട്ടാസ് വരുന്നു. സെയിം ഷെയ്ഡിലുള്ള സാൻറ്റൂൺ ബോട്ടവും ഷിഫോൺ ദുപ്പട്ടയിൽ ഓൾ ഓവർ ഇങ്ങനെ ബുട്ടാസും വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് ഷിഫോൺ ദുപ്പട്ടയിൽ ബുട്ടാസ് ഓൾ ഓവർ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിരിക്കുന്നു. ഇങ്ങനെ ക്രേപ്പ് ഷിഫോണാണ് ദുപ്പട്ടയുടെ ഫാബ്രിക് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റിൽ നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ യോക്കിൽ ഫുള്ള് ഹാൻഡ് വർക്ക്, നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, സീക്വൻസ് വർക്ക്, ബോഡിയിൽ ബുട്ടാസ്. ബോട്ടം വരുന്നത് സെയിം ഷെയ്ഡിലുള്ള സാൻറ്റൂൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയിൽ ഓൾ ഓവർ ഇങ്ങനെ ഹാൻഡ് വർക്ക് ബുട്ടാസും കോർണറിൽ നല്ല ഹെവി ആയിട്ടുള്ള ബുട്ടാസുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 2995.